വെൽക്കം ടു ഫീനിക്സ് ആർട്ട് വേൾഡ്. ഇന്നത്തെ വീഡിയോയിൽ ഒരു ടൂക്കിനെയാണ് പെയിൻറ് ചെയ്യുന്നത്. സോ അതിനായി 200 GSM തിക്നെസ് ഉള്ളൊരു പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. മാസ്കിംഗ് ടേപ്പ് യൂസ് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാനൊരു 2H പെൻസിൽ യൂസ് ചെയ്താണ് എൻ്റെ ടൂക്കിൻ്റെ ഔട്ട്ലൈൻ വർക്കുന്നത്. ഈ പെൻസിൽ സ്കെച്ചിൽ തന്നെ മാക്സിമം ഡീറ്റെയിൽസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. സോ അപ്പോൾ പെയിൻറ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും ഈ ഡീറ്റെയിൽസൊക്കെ ആദ്യമേ വരയ്ക്കുകയാണെങ്കിൽ. ഇതൊക്കെയാണ് ഞാൻ ഈ പെയിൻറ്റിങ്ങിന് യൂസ് ചെയ്യുന്ന കളേഴ്സ്. സോ പെയിൻറ് ചെയ്യുന്നതിനായി ഫസ്റ്റ് ഞാൻ ബ്രാഞ്ച് ആണ് ചെയ്യുന്നത്. അതിൽ വെറ്റ് ഓൺ വെറ്റ് ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് ഞാനൊരു ലെയർ വാട്ടർ പെയിൻറ് ചെയ്യുന്നു, അതിൻ്റെ മുകളിലാണ് ബ്രാഞ്ചസിൻ്റെ കളറായ ബേൺ സി എന്ന ഓക്കറൊക്കെ യൂസ് ചെയ്യുന്നത്. ഈ വെറ്റ് ഓൺ വെറ്റ് ടെക്നിക്കിൽ ഓൾറെഡി ഒരു ലെയർ പെയിൻറ് ഉള്ളത് കൊണ്ട് അതിൻ്റെ മുകളിൽ പെയിൻറ് വരുമ്പോൾ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആയിക്കോളും. സോ ഒരു ബ്ലെൻഡഡ് ഫീല് വരും ഈ ടെക്നിക്ക് യൂസ് ചെയ്യുമ്പോൾ. ദെൻ ഈ ബ്രാൻസിൻ്റെ താഴത്തെ ഭാഗം ലൈറ്റ് അധികം എത്താത്തത് കൊണ്ട് കുറച്ചുകൂടി ഡാർക്കർ ആയിരിക്കും. സോ ആ ഭാഗത്ത് ബേൺ സിയന്ന പ്ലസ് ഐവറി ബ്ലാക്ക് മിക്സ് ചെയ്ത ഒരു കളറാണ് യൂസ് ചെയ്യുന്നത്. സോ ഈ പോർഷനിൽ എനിക്ക് ബ്രാഞ്ചസിൽ തന്നെ കുറച്ചുകൂടി ഗ്രീനിഷ് ഫീൽ കൊടുക്കാനുള്ളത് കൊണ്ട് അവിടുത്തെ പെയിൻറ് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് വലിച്ചെടുക്കുകയാണ്. ദെൻ അതിൻ്റെ മുകളിലാണ് വെറിഡിയൻ ഗ്രീൻ പെയിൻറ്. ഇപ്പോൾ പെയിൻറ് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ടിഷ്യൂ പേപ്പർ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഈ ബ്രാഞ്ചസിലെ ലീവ്സ് ഒക്കെ പെയിൻറ് ചെയ്യുന്നതിനായി സാപ്പ് ഗ്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. സോ ഈ സാപ്പ് ഗ്രീൻ പെയിൻറ് ചെയ്തതിന് ശേഷമാണ് ഈ ബ്രാഞ്ചസിൻ്റെ ഈ ഇപ്പോൾ പെയിൻറ് ചെയ്ത ലീവ്സിൻ്റെ സൈഡിലെ ഇറെഗുലാരിറ്റീസ് ഒക്കെ ക്ലിയർ ചെയ്യുന്നത്. ആ സെയിം ബേൺ സിയന്ന പ്ലസ് ഐവറി ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ സൈഡ്സൊക്കെ കറക്റ്റ്. ലീവ്സിലെ വെയിൻസ് എല്ലാം പെയിൻറ് ചെയ്യുന്നതിന് വെറിഡിയൻ ഗ്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് അതും ഒരു 0 സൈസ് റൗണ്ട് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ വെയിൻസ് എല്ലാം. ഈ ടൂക്കിൻ്റെ കാല് പ്രഷ്യൻ ബ്ലൂ യൂസ് ചെയ്തിട്ടാണ് പെയിൻറ് ചെയ്യുന്നത്. ആൻഡ് അതിൽ ഫസ്റ്റ് ലെയർ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രഷ്യൻ ബ്ലൂ കളറാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിലെ ഡീറ്റെയിൽസ് എല്ലാം കുറച്ചുകൂടി ഡാർക്ക് പ്രഷ്യൻ ബ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. അതായത് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയും കുറക്കുകയും. ഇതിൻ്റെ നെയിൽസ് പെയിൻറ് ചെയ്യാനായി പ്രഷ്യൻ ബ്ലൂ പ്ലസ് ബ്ലാക്ക് ആണ് യൂസ് ചെയ്യുന്നത്. ദെൻ ടൂക്കിൻ്റെ ബോഡി പെയിൻറ് ചെയ്യാനായി ഫസ്റ്റ് ഞാൻ ബ്ലാക്കാണ് യൂസ് ചെയ്യുന്നത്. ഈ ബ്ലാക്കിൻ്റെ ലൈറ്റസ്റ്റ് ഷെയ്ഡ് എന്നല്ല, ഈ ടൂക്കിന് വേണ്ട ലൈറ്റസ്റ്റ് ഷെയ്ഡാണ് പെയിൻറ് ചെയ്യുന്നത്. സോ ഇതിന് മുകളിലായിരിക്കും ഫെതേഴ്സ് എല്ലാം ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടി ഡാർക്ക് ബ്ലാക്ക് യൂസ് ചെയ്യുന്നത്.
സോ ഇതിൻ്റെ ടെയിലിലെ ഫെതേഴ്സ് എല്ലാം ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി ഡാർക്ക് ബ്ലാക്ക് എടുത്തിട്ട് സീറോ നമ്പർ സീറോ റൗണ്ട് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഫെതേഴ്സ് എല്ലാം ഡീറ്റെയിൽ ചെയ്യുന്നത്. ഞാൻ ഡോക്കിൻ്റെ ബീക്ക് പെയിൻറ്റ് ചെയ്യുന്നതിനായി കുറേ കളേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. സോ അതിൽ ഫസ്റ്റത്തെ കളറ് ക്രിംസൺ റെഡ് പ്ലസ്. സോ അതാണ് ഈ ടൂക്കിൻ്റെ ബീക്കിൻ്റെ ടിപ്പ് പോയിൻ്റിൽ പെയിൻറ്റ് ചെയ്യുന്ന കളർ. ദൻ ഈ പോർഷനിൽ കുറച്ചുകൂടി റെഡ് ആഡ് ചെയ്ത കളറാണ് പെയിൻറ്റ് ചെയ്യുന്നത്. ദൻ നെക്സ്റ്റ് കളർ ഈ റെഡിൻ്റെ അടുത്ത് തന്നെ അല്പം പ്രഷൻ ബ്ലൂ ആണ് പെയിൻറ്റ് ചെയ്യുന്നത്. ഈ പ്രഷൻ ബ്ലൂവിനോട് തന്നെ ബ്ലെൻഡിൻ ചെയ്തിട്ടാണ് അതിൻ്റെ തൊട്ടടുത്തുള്ള ഗ്രീൻ കളർ വരുന്നത്. സോ ഈ കളർ ഈ ടൂക്കൻ്റെ ബീക്കിലെ മുകളിലെ പോർഷനിൽ ഓറഞ്ച് ആണ്. ഇനി ഇതിൻ്റെ മുകളിൽ വരുന്ന കളർ ഭയങ്കര ലൈറ്റായിട്ടുള്ള ഗ്രീൻ കളറായിരിക്കും. ദെൻ നെക്സ്റ്റ് ഈ ഐസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചെയ്യുകയാണ്. അതിൻ്റെ ഹൈലൈറ്റ് ഒഴിച്ച് ബാക്കി പോർഷനിലൊക്കെ ഒരു മീഡിയം ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് ശേഷം ആണ് കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ് യൂസ് ചെയ്യുന്നത്. ദെൻ ഈ ഐസിൻ്റെ ചുറ്റും സാബ് ഗ്രീനാണ് യൂസ് ചെയ്തിട്ടാണ് ഒരു റൗണ്ട് കൊടുക്കുന്നത്. ദെൻ അതിന് ചുറ്റും കുറച്ചുകൂടി ലാർജർ പോർഷനിൽ ഗ്രീൻ പെയിൻറ് ചെയ്യുന്നുണ്ട്. ദെൻ ലെമൺ യെല്ലോ യൂസ് ചെയ്ത് കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡാണ് ഈ ടൂക്കൻ്റെ ബ്രഷിൻ്റെ താഴത്തെ ഭാഗത്തും. ദെൻ ഇതിൻ്റെ ഫെതേഴ്സ് എല്ലാം സെയിം കളേഴ്സ് യൂസ് ചെയ്ത് ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. ഈ ടൂക്കനിലെ നടുക്കത്തെ പോർഷനിൽ കുറച്ചുകൂടി ഡാർക്ക് ബ്ലാക്ക് ആണ്. സോ ഈ ഭാഗത്തെ ഫെതേഴ്സ് ഡീറ്റെയിൽ ചെയ്യുന്നതിനായി കുറച്ചുകൂടി ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
സോ ഈ ടോക്കനെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ഫീനിക്സ് ആർട്ട് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യുക.